എന്ന് സ്തുതിക്കാം. ദൈവം നമ്മെ ഓർത്തിരിക്കുന്നു. ഹല്ലേലൂയ. ചെറിയവരായിരിക്കുന്ന നമ്മെ ദൈവം ഓർത്തിരിക്കുന്നു. യഹോവഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും ദൈവം ഓർത്തിരിക്കുന്നു. ഇന്ത്യയിലുള്ളതായിരിക്കുന്ന ഈ ദൈവജനത്തെ ദൈവം ഓർത്തിരിക്കുന്നു. കേരളത്തിലുള്ളതായിരിക്കുന്ന ദൈവമക്കളെ ദൈവം ഓർത്തിരിക്കുന്നു. നമ്മുടെ നാഴ്ചയെ ദൈവം നമ്മെ ഓർത്തിരിക്കുന്നു. നമ്മുടെ കണ്ണുനീരിനെ ദൈവം കണ്ടിരിക്കുന്നു. ഞാൻ നിന്നെ ഉപേക്ഷിക്കയില്ല എന്ന് പറഞ്ഞ അവന്റെ വാക്യത്തിന് മുറുകെ പിടിക്കുക. ദൈവം നമ്മെ ഓർത്തിരിക്കുന്ന ദൈവമാകിയാൽ കൈവിടാത്ത ദൈവം എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് പലപ്പോഴും ഓർത്ത് വേല വിശാലമാക്കണമല്ലോ. എന്ത് ചെയ്യും? പലപ്പോഴും എന്റെ കൂട്ടുപ്രവർത്തകർ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ സഭയുണ്ടാക്കുന്നത്? നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ഭാരമേറിയ കാര്യമല്ലേ? ഞാൻ പലയിടങ്ങളിലും പോയി ദൈവവേല ചെയ്യുമ്പോൾ ദൈവത്തിന് ദാസന്മാരോട് ചോദിച്ചതായ ആ ചോദ്യം ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഇവിടെ വിളിച്ചു പറയട്ടെ, എനിക്ക് ലഭിച്ചതായിരിക്കുന്ന ദൈവകൃപയും എനിക്ക് ലഭിച്ചതായിരിക്കുന്ന ദൈവിക ദർശനവും അതിൻ്റെതായിരിക്കുന്ന വെളിപ്പാടും അനുസരിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്ന. വിശുദ്ധ പൗലോസ് പറഞ്ഞതുപോലെ എന്റെ കയ്യിൽ കിടക്കുന്ന വിരൽ വഴിയെ നിങ്ങൾ എല്ലാവരും എന്നെ പോലെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ തരുണത്തില് ചില കാര്യങ്ങൾ ഇവിടെ ഓർപ്പിക്കുവാൻ താല്പര്യപ്പെടുക. എണ്ണക്കാച്ചിറയിലുള്ളതായിരിക്കുന്ന അജിത എന്ന് പറയുന്ന ആ പെൺകുട്ടി എഴുന്നേറ്റുള്ള ഈ സഹോദരി ഇപ്പോൾ വിധവയാണ്. തനിക്ക് 2 പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. താൻ വളരെ കഷ്ടം അനുഭവിക്കുന്നു എന്നുള്ള കാര്യം പറയുവാനിടയായി അദ്ദേഹം പറഞ്ഞു, ഞാൻ അമേരിക്കയിൽ പോയിട്ട് ഞാൻ ഈ സഹോദരിയെ സഹായിക്കാമെന്ന് കഴിഞ്ഞ ദിവസം അതേ പറയുവാനിടയായി. തന്റെ ആ വാക്കു നിമിത്തമായിട്ട് ദൈവം നമുക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ദൈവം നമ്മെ ഓർത്ത് നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ സഹോദരിയും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ആയാൽ ഏറിയ പ്രതിഫലം കർത്താവിന്റെ മകൾക്കുണ്ടാകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് സ്വന്തം പ്രിയപ്പെട്ടവരോടുള്ള പ്രത്യേകമായ നന്ദി പറയുന്നു. സോറി, ഇരിപ്പിടത്തിൽ പോവാം. ആമേൻ. പ്രൈസ് ദി ലോർഡ്. എത്ര സന്തോഷകരമായിരിക്കുന്ന, എത്ര ചാരിതാർത്ഥജനകമായിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് സന്തോഷിപ്പാൻ ധാരാളം വകയുണ്ട്. എന്റെ സഹോദരന്മാർ ഓടിയതും അധ്വാനിച്ചതും വൃഥാവിലായിട്ടില്ല. ഹല്ലേലൂയ. ഞാൻ ഓടിയതും അധ്വാനിച്ചതും വൃഥാവിലായിട്ടില്ല. അത് ഞാൻ വളരെ വ്യക്തമായി ഓർക്കുന്നു. ഞാൻ ദൈവത്തെ അതിയായി സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എനിക്ക് മറ്റ് ഒരു കാര്യം പറയുവാനുള്ളത്, ഈ സമയം കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ജിനോ ജെന്നിങ്സ്, ജനറൽ ഓവർസിയർ, we do accept our brothers and sisters here in FirstChurch of our Lord Jesus Christ here in India. ഇന്ത്യയിൽ ഈ സഭ അവർ ഞങ്ങൾ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നതായ സഭയുടേതായ ഒരു കുടുംബ അംഗമായി ഞാൻ നിങ്ങളെ ഇപ്പോൾ സ്വാഗതം ചെയ്യുകയാണ്. I also would love to Church of our Lord Jesus Christ here in India. ഇന്ത്യയിലെ അതിന്റെ അധ്യക്ഷനായിട്ട് പാസ്റ്റർ ടി.എസ്. ജോസഫ് അവരെ
നമ്മുടെ എല്ലാവരും നിങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ, ഈ സഭയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് വേണ്ടിയും ഈ സഭയ്ക്ക് വേണ്ടിയും ഞാൻ ഇപ്പോൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. അതുകൊണ്ട് സ്വന്തം ഇപ്പോൾ നിങ്ങൾ ആരും ഇരിക്കരുത് എന്ന് പ്രത്യേകിച്ച് ഓർപ്പിക്കുന്നു. എന്നെ കാണുന്നു പോയി
കിട്ടുകയില്ല. എല്ലാം നമുക്കൊരു വലിയ ക്രൗഡാ വേണ്ടി ഇങ്ങോട്ട് കയറി. ബാക്കി നിങ്ങളൊക്കെ ഇവിടെ കയറി നിൽക്കുന്നേ അല്ലേ? ഇരുന്നുണ്ട്. ബോർഡ് കാണുകയല്ല.